ഹായ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സുണ്ടലിൻ്റെ വീഡിയോയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ഒരു കുക്കിംഗ് വീഡിയോ ഇനി വേണ്ട, വേറെ വല്ലതും എടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഒരു സാധനം അങ്ങ് ട്രൈ ചെയ്തു, അപ്പോൾ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ ഇന്നങ്ങ് ചെയ്യാം. ഞാൻ 2 ദിവസം മുന്നേ ട്രൈ ചെയ്തൊരു സാധനമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഗാർലിക് ബട്ടർ നാനും നമ്മുടെ ചിക്കനാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ചിക്കനായി പോയി അവസാനം ഡിങ്കർ എന്നൊക്കെ പറയുന്നത്. അപ്പം ചിക്കൻ ടിക്ക മസാല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു സാധനം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഹാഫ് വേ ഞാൻ എല്ലാം ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷേ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി അവസാനം കൺക്ലൂഷനായിട്ട് ഞാൻ വരാം. നല്ല അടിപൊളി സാധനമായിട്ട് ഇത് വരും. കാരണം ഞാൻ ഒരു തവണ ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്തൊരു സാധനമാണ്. സോ നിങ്ങൾ ഇച്ചിരി മെനക്കെട്ട പണി. ഞാൻ തട്ടിക്കൂട്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം നല്ല മെനക്കെട്ട പണിയാണ്. ഈ വീട്ടിലുള്ള എല്ലാവരുടെ സഹായം എനിക്ക് വേണ്ടി വരും. സോ ഇത് തട്ടിക്കൂട്ടല്ലാത്ത വളരെ ജീവൻ പണയപ്പെടുത്തിയ കുക്കിംഗ് വീഡിയോ ആണ്. സോ നമുക്ക് കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് മൈദയാണ്. ഞാനിവിടെ ഒരു 10-11 നാൻ ഉണ്ടാക്കാനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വലിയൊരു ബൗളിനകത്ത് 3/4 നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മൈദ. ഓക്കെ, അതെടുത്തിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഞാൻ ഈ ബൗളിൽ മൊത്തം ഉപ്പെടുത്ത് ഇടുന്നുണ്ട്. അതൊരു 2.5 സ്പൂൺ വരും. ഈ സ്പൂണിൻ്റെ ഒരു 2.5 സ്പൂൺ അത്രയും വരുന്നുണ്ട് ഉപ്പ്. അത് മുഴുവൻ ഇട്ടു. നമുക്കിനി വേണ്ടത് പഞ്ചസാരയാണ്. കുറച്ച് പഞ്ചസാര ഇടാം. പഞ്ചസാര അധികം വേണ്ട, കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എത്ര മാവുണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഓവറായിപ്പോയി പിന്നെ മധുരമായി പോവും. അടുത്തത് ചോപ്ഡ് ഗാർലിക്കാണ്. നല്ല രീതിക്ക് ചോപ്പ് ചെയ്ത കുഞ്ഞു രീതി, അത്ര കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്തെടുത്ത ഗാർലിക്കാണ്. അത് ഫുള്ളിടാം. ആ ഒരു ബൗളിൻ്റെ ഒരു 1/4 നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് നമുക്കങ്ങ് ഇടാം. അത് നല്ല കുഞ്ഞായിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മാവ് പരത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത് പാലാണ് കേട്ടോ. അത് ആ ഒരു മാവ് ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതും ഈ ഒരു ബൗളിൻ്റെ ഒരു 1/4 അല്ലെങ്കിൽ ഹാഫ് അത്ര ഉള്ളൊരു ബൗൾ മൊത്തം എടുക്കാം. അടുത്ത നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് നമ്മളിപ്പോൾ ഇത്ര ഉള്ളൊരു സൈസ് ഒരു തൈര്, ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കപ്പ് ഒരു തൈര് മേടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു എന്താ പറയുക, ഒരു ഹാഫോളം തൈര് നമുക്ക് വേണ്ടി വരും. കാരണം ഇത്രയും മൈദേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഇത്രയും നാൻ ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 1/4, അതായത് ഒരു 2 to 3 സ്പൂൺ തൈര് മതി. അടുത്തത് വെളിച്ചെണ്ണയാണ്. ഇത് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 2.5 ടേബിൾ സ്പൂണിൻ്റെ അത്രയും ഞാൻ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൂടെ മിക്സ് ചെയ്തെടുക്കണം. അതായത് നമുക്ക് നീഡ് ചെയ്ത് എടുക്കണം. അത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇതിനിടയിൽ തന്നെ നമുക്കിപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അത് വെള്ളം നമ്മൾ നോക്കിക്കൊണ്ടൊരു ആവശ്യം എന്ന് വെച്ചാൽ വലിച്ച് വാരി എടുത്തങ്ങ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ പണിയാവും. അതുകൊണ്ട് കുറച്ച് വെച്ച് നമ്മൾ എവിടെയെങ്കിലും സൈഡിൽ കുറച്ച് എടുത്ത് വെച്ചിട്ട് കയ്യിലെടുത്തിട്ട് ഇതിലൊന്ന് തളിച്ച് അങ്ങനെ ചെയ്തേ പോകാവുള്ളൂ. കാരണം പലപ്പോഴും വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ഫുൾ വേസ്റ്റായി പോവും. കാരണം എന്താ പറയുക, നാൻ നല്ലൊരു രീതിക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്, കാരണം നല്ല റഫായി തുടങ്ങി. പിന്നെ നമ്മൾ ഇത് കുഴയ്ക്കുന്നതിന് മുന്നേ നമുക്ക് കയ്യിൽ വേണമെങ്കിൽ കുറച്ച് ഓയിലിടാം. ഞാനത് ഓയിലിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് അകത്തോട്ട് കയറിപ്പോയി ഓയിൽ ഇടും. ഞാൻ ഈ വീഡിയോക്കകത്തതിപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അകത്തോട്ടേക്ക് പോയി ഓയിലിട്ടിട്ടാണ് അടുത്തതിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുഴച്ച് ഞാൻ അച്ഛനെ വിളിച്ചു ഹെൽപ്പിന്. അച്ഛനിങ്ങനെ കറക്റ്റ് തട്ടുകടയിലൊക്കെ ചെയ്യുന്ന പോലെ നമ്മൾ ഈ പൊറോട്ടയുടെ മാവ് അടിക്കുന്ന പോലെ വന്നിട്ടങ്ങ് അടിക്കാൻ തുടങ്ങി. സാധാരണ തൊട്ടപ്പുറത്തെ വീട്ടിൽ നമുക്ക് വീടിൻ്റെ ഒരു പണി നടക്കുവാണ്. അവിടെ ശബ്ദം കേട്ടിട്ട് നമ്മളാണ് പറയുന്നത്, ഹലോ ചേട്ടാ നമ്മളുടെ വീഡിയോ എടുക്കുക, സൗണ്ട് ഒന്ന് കുറയ്ക്കാവോ. ഇപ്പം അവർ പറഞ്ഞു തുടങ്ങി, ഒന്നവിടെ സൗണ്ട് കുറയ്ക്കാവോ. ഓക്കെ, അപ്പോൾ ഞാൻ എണ്ണയൊക്കെ നല്ലവണ്ണം തേച്ച് അതിനുശേഷം ഞാൻ ചെയ്തായിരുന്നു. അച്ഛൻ സഹായിച്ചിട്ട് അച്ഛൻ പോയി, പിന്നെ ഞാൻ ചെയ്തു. അതിനെ ഒരു കറക്റ്റ് ഡോ ആക്കി എടുത്ത് ഇപ്പോൾ നല്ല സോഫ്റ്റാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഒരു നനഞ്ഞ ടവൽ, ഒരു നനഞ്ഞ ടവൽ വെച്ച് ഇതിനൊരു 2-3 hours, ഞാനിത് 3 hours എന്ന് വെക്കുന്നുണ്ട്. 3 hours നമ്മളിതിനെ നല്ല ക്ലോസ് ചെയ്ത് മാറ്റി വെക്കണം. അടുത്ത നമുക്ക് ചിക്കൻ ടിക്ക മസാലയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. വേണ്ടത് ബോൺലെസ് ചിക്കനാണത്. ഉപ്പ്, തൈര്, മസാലാസാണ്. വേണ്ട മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ചില്ലി പൗഡർ വേണം, മീറ്റ് മസാല അതായത് ചിക്കൻ മസാല, കോറിയാൻഡർ പൗഡർ, ചില്ലി പൗഡർ, ടേമറിക് പൗഡർ, ബ്ലാക്ക് പെപ്പർ പൗഡർ ആൻഡ് ക്യൂമിൻ പൗഡർ. പിന്നെ നമുക്ക് ലെമൺ ജ്യൂസ് വേണം. 1.5 ലെമൺ ജ്യൂസ് വേണ്ടി വരും. ഇത് ക്രഷ്ഡ് ഗാർലിക്കാണ്. ഇത് ക്രഷ്ഡ് ജിഞ്ചറാണ്. പേസ്റ്റാണ് കേട്ടോ, ക്രഷ്ഡ് അല്ല, പേസ്റ്റ് ജിഞ്ചറും പേസ്റ്റ് ഗാർലിക്കാണ്. ഓക്കെ,
ബോൺലെസ് ചിക്കനാണിത്. നമുക്ക് വേണ്ട അത്രയും എടുക്കാം. ഇതിൻ്റെ മേളിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാമെന്നുള്ളതേ ഉള്ളൂ. ഉപ്പിടാം. അടുത്ത നമ്മൾ കുറച്ച് തൈരാണ് ഇടുന്നത്. തൈര് ഞാനൊരു ഐ തിങ്ക് 2 or 3 സ്പൂൺസ് നമുക്കിടാം. ഞാനിവിടെ 3 എടുത്തു. ഫുൾ 3 എടുത്തിട്ടില്ല. 3 എടുത്തു എന്ന് പറയാം. കുറച്ച് ഇടയ്ക്കൊക്കെ ഞാൻ ഇച്ചിരി വെച്ചു. അപ്പോൾ 3 ഫുൾ സ്പൂൺ എടുക്കാം നമുക്ക്. അടുത്ത നമുക്ക് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഗാർലിക് എടുക്കാം. ഈ ഗാർലിക് എന്തുകൊണ്ടാണ് പച്ചയായിരിക്കുന്നത് എന്ന് എന്നോട് ചോദിക്കരുത്. പക്ഷേ ടേസ്റ്റിനൊരു കുഴപ്പമില്ല കേട്ടോ. ഇന്ന് രാവിലെ അരച്ചതാണ്. ഓക്കെ, അടുത്ത ഗാർലിക്കാണ്. ഗാർലിക് പേസ്റ്റ്, സോറി ജിഞ്ചർ പേസ്റ്റ്. ഗാർലിക് പേസ്റ്റ് തൊട്ട് മുന്നേറ്റതാണ്. ഇത് ജിഞ്ചർ പേസ്റ്റാണ് കേട്ടോ. ഓക്കെ, നമ്മൾ റെഡ് ചില്ലി പൗഡർ എടുക്കുവാണ്. ഇതിനകത്ത് നമ്മൾ ചില്ലി പൗഡർ കുറവാണ്, റെഡ് ചില്ലി പൗഡറാണ് നമ്മൾ കൂടുതലിടുന്നത്. കാരണം റെഡ് ചില്ലി പൗഡറിലാണ് ആ ഒരു ഫുൾ കളർ. കാരണം ഇതിനകത്ത് എരിവ് കുറവും കളർ കൂടുതലാണ്. റെഡ് ചില്ലി പൗഡർ ഞാനൊരു 2 സ്പൂൺ ഫുള്ള് ഇട്ടിട്ടുണ്ട്. അടുത്തത് ചില്ലി പൗഡർ എടുക്കുവാണ്. ഇത് നമുക്ക് അധികം വേണ്ട, ഒരു 1/2 സ്പൂൺ വല്ലതും ഇട്ട് കൊടുത്താൽ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവ് അനുസരിച്ച് ഇടാം. അടുത്തത് ഇത് മല്ലിപ്പൊടിയാണ്, അതായത് കൊറിയാൻഡർ പൗഡർ. ഇത് നമുക്കൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അടുത്തത് ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. ഇത് നമ്മൾ 1/2 സ്പൂൺ ഇടാം. പെപ്പർ അധികം ഇടണ്ട കേട്ടോ, പക്ഷേ എരിവായി പോവും. 1/2 സ്പൂൺ ഇട്ടാൽ മതി. അടുത്തത് ചിക്കൻ മസാലയാണ്. ഇത് ഞാനൊരു 2 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. 2 സ്പൂൺ മൊത്തം ഇടുന്നുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ക്യൂമിൻ പൗഡറാണ്, അതായത് പെരുംജീരകം പൊടി. ജീരകപ്പൊടി അല്ല, പെരുംജീരകപ്പൊടിയാണ് കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് അധികം വേണ്ട, കുറച്ച് മതി, ഒരു 1/2 സ്പൂൺ ഇട്ടാൽ മതി. അടുത്ത നമ്മൾ നാരങ്ങയുടെ നീര്, അതായത് ലെമൺ ജ്യൂസ് സ്ക്വീസ് ചെയ്തെടുക്കണം. ഞാൻ അതിനകത്ത് 1.5 യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ള് എടുത്തിട്ട് ഞാൻ അടുത്തതെന്ന് ഒരു ഇച്ചിരി എടുക്കുന്നുള്ളൂ. 1.5 നാരങ്ങ നമുക്ക് സ്ക്വീസ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, ഇത് നമുക്കിതിനെ മൊത്തം മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇത് നമ്മളൊരു 2-3 മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കും. 2 മണിക്കൂർ വെച്ചാലും മതി. മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല രീതിക്ക് ആ മസാല അങ്ങ് പിടിച്ചോളും. നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. കാരണം നല്ല എല്ലാ പീസിലും മസാല പിടിക്കണമല്ലോ, അതിനാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നത്. സോ നല്ലതുപോലെ മിക്സ് ചെയ്ത് വിടുവാണെങ്കിൽ പക്കയായിട്ട് മാരിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് പിടിച്ചോളും. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും ഈ മസാല. കാരണം പലർക്കും ഈ റോ ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മസാല ടേസ്റ്റ് ചെയ്യാൻ തോന്നത്തില്ല. പക്ഷെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കും. എനിക്കതൊരു വലിയ പ്രശ്നമല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കുറവുണ്ടോ ഇല്ലയോ എന്നൊക്കെ അതിൻ്റെ സൈഡിൽ പറ്റിയിരിക്കുന്ന കുറച്ച് മസാല എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇപ്പോഴാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ട് തന്നെയാണ് ഇരുന്നത്. പ്രത്യേകിച്ച് ഇനി ഒന്നും ഇടാനില്ല. ഇടാനുണ്ട് കേട്ടോ, സോറി ഉപ്പിടാനുണ്ട് കേട്ടോ. ഉപ്പ് കുറവായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. ഞാനാണെങ്കിൽ പോസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒന്നും ഇടാനില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഉപ്പിടാനുണ്ടായിരുന്നു. ഉപ്പിട്ടു, മിക്സ് ചെയ്തു. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിനി സാധനം റെഡിയായി. നമുക്കിനി എന്നെ അടച്ച് വെക്കാം. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഇതിപ്പോൾ 3 hours കഴിഞ്ഞിട്ട് നമ്മൾ ആ മാവിനെ എടുക്കുവാണ് നമുക്ക് നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ കൊറിയാൻഡർ ലീഫ് ചോപ്പ് ചെയ്തത്, ഗാർലിക് ചോപ്പ് ചെയ്തത്, പിന്നെ ഇത് ഗോതമ്പ് മാവാണ് കേട്ടോ. ജസ്റ്റ് ഇടയിൽ സ്പ്രിങ്കിൾ ചെയ്യാനും നമുക്ക് മാവ് ചപ്പാത്തി എന്തൊക്കെ ഞാനീ പറയുന്നത്, ഈ റൊട്ടി നമുക്ക് പരത്താനായിട്ട് ആവശ്യപ്പെടുന്നതാണ് ആ ഒരു ഗോതമ്പ്. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് എണ്ണ ഞാൻ കയ്യിൽ ഓയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ കയ്യിൽ ഫുൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു സാധനം, നമ്മളിത് ഉപയോഗിക്കും. നമ്മൾ ഈ ആട്ട ഉപയോഗിക്കും, അല്ലെങ്കിൽ ഗോതമ്പ് മാവ്. അതിനെടുത്ത് ഫുള്ള് അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് പരത്താം. ഞാൻ പരത്താൻ വലിയ എക്സ്പേർട്ട് അല്ല കേട്ടോ, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ.
അല്ലാതെ ഞാൻ അമ്മയുടെ ഹെൽപ്പ് ചോദിച്ചായിരുന്നു. വീഡിയോ കട്ട് ചെയ്തിട്ട് പിന്നെ കണ്ടോ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ട് ഫുൾ ചളക്കോട്ടയൊക്കെയാണ് ചെയ്യുന്നത്. ബാക്കി അമ്മയുടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത, നമുക്ക് നാനിന് വലിയ സർക്കിൾ ഷേപ്പ് കിട്ടണമെന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഒരുവിധം ഷേപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഷേപ്പ് മതി. അതിനകത്ത് നമുക്ക് കുറച്ച് ചോപ്ഡ് ഗാർലിക്കും ചോപ്ഡ് കൊറിയാൻഡറും കൂടെ ഞാനിടും. നമ്മൾ എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ വെച്ചങ്ങ് പരത്തി എടുക്കണം. സോ ദാറ്റ് അത് മൊത്തത്തിൽ നമ്മുടെ ആ ഒരു നാൻ്റെ മാവിലേക്ക് അങ്ങ് പിടിക്കും. പറയാൻ വിട്ടുപോയി, കുറച്ച് ഇത് സെസമേ സീഡ്സ് ആണ് കേട്ടോ. സെസമേ സീഡ്സ് ബ്ലാക്ക് അതും ഇടണം. പക്ഷെ അത് ഓപ്ഷനിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇൻഗ്രീഡിയൻസ് പറയാത്തത്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. സോ നല്ലോണം അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ട് വേണം പരത്താൻ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് സൗണ്ടൊക്കെ വരും കേട്ടോ. ഇവിടെ എല്ലാവരും മറ്റേ വീട് പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ദിൽബേച്ചാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ഇച്ചിരി ഫോക്ക് വെച്ചൊന്ന് കുത്തിയിട്ട് കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്യണം. ബ്രഷ് വെച്ചായാലും നമുക്ക് ഫിംഗേഴ്സ് വെച്ചായാലും കുറച്ച് വെള്ളം കൊടുക്കണം. എന്നാലേ അടി നല്ല രീതിക്ക്, നമുക്ക് തന്തൂറില്ലല്ലോ, അപ്പോൾ നമ്മൾ സ്റ്റവിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നല്ല രീതിക്ക് അടിയിലൊന്ന് വെന്ത് വരാനല്ല, ആ ഒരു തന്തൂറിന്ന് എടുക്കുന്ന ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു വെള്ളം സംഭവം അടിയിൽ ചെയ്യുന്നത്. ഓക്കെ, ഫോക്ക് വെച്ച് നമ്മൾ കുത്തി വിടുന്നത് നല്ല രീതിക്ക് അപ്പുറവും ഇപ്പുറവും ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഈ സാധനം നമ്മൾ ആദ്യം നമ്മുടെ ഒരു പാനിൽ വെച്ച് അതിൻ്റെ ഒരു സൈഡ് അടിഭാഗം ആയി കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് ഇങ്ങനെ തീയിൽ വെച്ച് നമ്മുടെ പപ്പടം ചുട്ടെടുക്കില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. തന്തൂറിൽ വെച്ച് ചെയ്യുന്ന ആ ഒരു രീതിയിൽ. ഞാനത് വീഡിയോ എടുക്കുന്നുണ്ടോ ഈ ഒരു ആംഗിൾ നിന്നില്ല. ഞാൻ സത്യം ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് ഇങ്ങനെ നോക്കി അത് എത്ര ആയി എന്ന് നോക്കിയാണ് ചെയ്യുന്നത്. ഓക്കെ, സാധനം പിന്നെ റെഡിയായി വരുവാണ്. കുറച്ച് നമ്മൾ ബട്ടർ ഇടും. ഇത് ഞാൻ ഗാർലിക്കും ഹേർബ്സും ഉള്ളൊരു ബട്ടർ അമൂളിൻ്റെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അതാണ് ഇട്ടത്. പക്ഷെ അത് നിങ്ങൾക്ക് വേണമെന്നുള്ള നോർമൽ ബട്ടർ ഇട്ടാലും മതി. പക്ഷേ എനിക്ക് ആ ഒരു ഹേർബ്സിൻ്റെയും ഗാർലിക്കിൻ്റെയും ബട്ടർ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മുടെ നാൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ പ്രിപ്പറേഷനാണ് അടുത്തത്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യം എണ്ണ ഒഴിക്കും. നമ്മൾ കാരണം ചിക്കൻ ആദ്യം ഒന്ന് വറുത്ത് എടുക്കും. അത് ഫുൾ മൂപ്പിക്കേണ്ട, പക്ഷെ നമ്മൾ ഒരു 3/4 രീതിയിൽ വറുത്തെടുക്കണം അതിനെ. ഓക്കെ, മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ ടപ്പന്നെ എടുത്തങ്ങ് ഇടരുത്. ഫുൾ ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പിടിപ്പിച്ചിട്ട് നമ്മൾ ഇടാവുള്ളൂ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം പോലെ അങ്ങ് മേളിൽ വന്ന് നിൽക്കും. ഞാനത് സ്പൂൺ വെച്ച് ഇടാൻ നോക്കി, പക്ഷേ 1 by 1 ഇടുന്നതാണ് ഭേദം എന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം കൈ വെച്ചുള്ള പ്രയത്നം തുടങ്ങി. അമ്മ പറഞ്ഞു സ്പൂൺ വെച്ച് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നിന്റെ കൈ പഴയതുപോലെ പൊള്ളും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ സ്പൂൺ വെച്ച് ഇട്ടു. പക്ഷേ സ്പൂൺ വെച്ച് ഇട്ടിട്ട് മര്യാദയ്ക്കൊന്നും ആവുന്നില്ലായിരുന്നു. 3-4 പീസ് ഒരുമിച്ച് ഒട്ടിക്കിടന്നു. അവസാനം പണിയായി. അങ്ങനെ ഞാൻ കൈ വെച്ച് തന്നെ ഇട്ടു തുടങ്ങി. ഞാൻ ആദ്യം ഒരു 20ഓളം പീസ് ഇട്ടായിരുന്നു കേട്ടോ. ഒരുപാട് പീസ് ഇട്ടു. ഓക്കെ, അപ്പോൾ അതൊന്ന് വറുത്ത് സംഭവം ആയിക്കഴിഞ്ഞു. ഇനി അതിനെ വറുത്ത് കോരിയാൽ മതി. അടുത്തത് നമുക്ക് അതിൻ്റെ കറി ചിക്കൻ ടിക്ക മസാല ആക്കാൻ നമുക്ക് വേണ്ടത് കൊറിയാൻഡർ പൗഡർ, റെഡ് ചില്ലി പൗഡർ, പെപ്പർ, ചിക്കൻ മസാല, ടേമറിക് പൗഡർ, ക്യൂമിൻ പൗഡർ ആൻഡ് ചില്ലി പൗഡർ. ടൊമാറ്റോ പ്യൂരി, ഇത് വേവിച്ച ടൊമാറ്റോ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്താണ്. ഇത് ഗ്രീൻ ചില്ലി, ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ. പിന്നെ ഓണിയൻ, ഗരം മസാല, സോൾട്ട്, പിന്നെ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ. ഇത് ഞാൻ നേരത്തെ എടുത്ത ഷോട്ടാണ്. നമ്മൾ മറ്റേതിപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാത്ത ബിറ്റാണ് കാണിച്ചത്. ഓക്കെ, നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഫുൾ ചോപ്ഡ് നമ്മുടെ ഓണിയൻ എടുത്ത് നല്ല രീതിക്കൊന്ന് ഇതൊന്നൊരു ബ്രൗൺ ആവണം. ഇതൊരു ട്രാൻസ്ലൂസൻ കളർ ആവുന്ന വരെ ഇട്ടൊന്ന് സോട്ട് ചെയ്യണം, സ്റ്റർ ഫ്രൈ ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ചിക്കൻ എല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ. തൊട്ട് മുന്നേ കാണിച്ച മാരിനേറ്റ് ചിക്കൻ അത് കുറച്ച് മുന്നേ എടുത്ത ഷോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് കാരണം നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി കഴിഞ്ഞായിരുന്നു. നമ്മൾ കുറച്ച് എപ്പോഴും ഇടുന്ന പോലെ ഞാൻ പറയും ഉപ്പിടണം. ഉപ്പ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് നമ്മുടെ ഈ സവാള ഒന്ന് വഴണ്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും സവാളയ്ക്ക് വരും എന്തിനാണ് ഉള്ളി എന്ന് പറയുന്നതല്ലോ. ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണല്ലോ. ഓക്കെ, വാട്ട് എവർ. അപ്പോൾ സവാള മൊത്തം അതിപ്പോൾ ട്രാൻസ്ലൂസൻ കളറായി കിട്ടി. അല്ല സോറി, നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. സോറി പറയാൻ മറന്നു. ഓക്കെ, അപ്പോൾ ട്രാൻസ്ലൂസൻ കളറായപ്പോൾ നമ്മൾ ഗാർലിക് പേസ്റ്റ് ഇടുവാണ്. ഗാർലിക് പേസ്റ്റും ഇനി കുറച്ച് നമുക്ക് വേണ്ടത് ജിഞ്ചർ പേസ്റ്റാണ്. ഞാൻ ഗാർലിക് പേസ്റ്റും 2 സ്പൂൺ, ജിഞ്ചർ പേസ്റ്റും
2 ഫുൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. ഓക്കെ, ഇനി ഇതിനെ ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കണം, സ്റ്റർ ഫ്രൈ ചെയ്ത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, കുറച്ചൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക് സംഗതി വന്നിട്ടുണ്ട്. നമുക്കിനി ടൊമാറ്റോ പ്യൂരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ 4 ടൊമാറ്റോ, 4 കുഞ്ഞു ടൊമാറ്റോ ഞാൻ അതിനെ ബോയിൽ ചെയ്ത് പീൽ ഓഫ് ചെയ്തിട്ട് നമ്മളതിനെ മിക്സിയിൽ അരച്ചെടുത്ത്, അമ്മ ഹെൽപ്പ് ചെയ്തു, അരച്ചെടുത്തതാണ്. ഫുൾ പ്യൂരി ഇട്ടു. ഇനി അതിനെ നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ ഉള്ളി വെച്ചതുപോലെ തന്നെ ഇത് നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ എടുത്തപ്പോൾ ഇനി നമുക്ക് മസാല ഇടാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കാം, കാരണം ഇച്ചിരി സ്ലോ ആയിരുന്നു മൊത്തത്തിൽ. ആദ്യം റെഡ് ചില്ലി പൗഡർ നമുക്കൊരു 2-3 സ്പൂൺ ഇടാം. ഞാനിവിടെ 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അടുത്ത് മല്ലിപ്പൊടി, കൊറിയാൻഡർ പൗഡർ 2 സ്പൂൺ ഇട്ടു. ചിക്കൻ മസാല ഇതും 2 സ്പൂൺ ഇട്ടായിരുന്നു. അത് ക്യൂമിൻ പൗഡറാണ്, 1 സ്പൂൺ ഇട്ടുള്ളൂ. പിന്നെ കുറച്ച് 1/2 സ്പൂൺ ടേർമറിക് പൗഡർ. ഇത് പെപ്പർ പൗഡറാണ്, 1/2 സ്പൂൺ ഇട്ടുള്ളൂ. ഇത് വെറും ചില്ലി പൗഡർ, അത് ഞാൻ 1/2 സ്പൂൺ ഇട്ടുള്ളൂ. കാരണം നമ്മൾ ഗ്രീൻ ചില്ലിയൊക്കെ അവസാനം ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് എരിവ് കുറവാണ് ഈ കറിക്ക് നല്ലത്, കാരണം ഓൾറെഡി ചിക്കനിലൊക്കെ നമ്മൾ മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റേതായ ഒരു എരിവ് കാണും. അപ്പോൾ ഇത് ഫുൾ ഈ മസാല ഇതിൽ പിടിക്കുന്നവരെയും ആ മസാലയുടെ ഒരു റോ പച്ച സ്മെല്ല് പോകുന്നത് വരെ നമ്മളിത് നല്ല പോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. സ്റ്റർ ഫ്രൈ. സോ ഇനിയിപ്പോൾ അടച്ച് വയ്ക്കാം. ഓക്കെ, അതൊന്ന് ആ ഒരു എണ്ണ ആ ഒരു ഗ്രേവിയിൽ നിന്ന് മാറി തുടങ്ങും, സെപ്പറേറ്റ് ആയി തുടങ്ങുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ മാഗിയുടെ പൊടി മേടിച്ചിട്ട്, തേങ്ങാപ്പാൽ പൊടി വാങ്ങിച്ചിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താണ്. പക്ഷെ നിങ്ങൾക്ക് തേങ്ങ വീട്ടിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇത് 1-ാം പാലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, നല്ല തിക്കാണ് സാധനം. ഇനി അതിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കും. തേങ്ങാപ്പാൽ നമുക്ക് ഇനിയും വേണ്ടി വരും കേട്ടോ. അവസാനം ഞാൻ വീണ്ടും കുറച്ചും കൂടെ യൂസ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇതിനങ്ങോട്ട്, എൻ്റെ കൈ ഫുൾ തേങ്ങാപ്പാലായിരിക്കും, എനിക്ക് കഴുകാൻ പറ്റിയില്ല, ഒറ്റ ഷോട്ടായിട്ട് എടുത്തോണ്ടേ. ഇത് ഇപ്പം തന്നെ സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനത്തെ ഒരു ഗ്രേവി മാത്രമായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ചിക്കൻ ഇടുമ്പോൾ അത് പെർഫെക്റ്റായി മാറും. എനിക്ക് നമ്മൾ വീട്ടിലാക്കുന്ന എനിക്ക് റെസ്റ്റോറൻറ്റിനെ കാട്ടിലും ഇഷ്ടമാണ്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരും. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ശരിക്കും അടിപൊളി സാധനം. അത് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഗ്രേവി മാത്രമായിട്ട് നമുക്ക് വേണം. ചിക്കൻ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും കഴിക്കാൻ പറ്റും. നമുക്ക് ചിക്കൻ്റെ ഒരു ഗ്രേവി തന്നെ കഴിക്കുന്ന അതേ ഫീലിംഗ് തന്നെ കിട്ടും. നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് നമ്മൾ പാർസൽ വാങ്ങിക്കത്തില്ല, ചിലപ്പോൾ പീസൊന്നും കാണില്ല, ഗ്രേവി മാത്രമേ കാണൂ. ആ ഒരു പക്ക ആ ഒരു ചിക്കൻ്റെ ഗ്രേവിയുടെ ടേസ്റ്റ് തന്നെ കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഫുള്ള് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇതൊന്ന് തിളയ്ക്കുന്ന വരെ മിക്സ് ചെയ്യണം കേട്ടോ. നേരത്തെ ആ തേങ്ങാപ്പാലിൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്ത് എടുത്തതാണ്. അത് നമുക്കൊരു 3-ാം പാലെന്ന് വേണമെങ്കിൽ പറയാം. അത്ര ലൈറ്റായിട്ടുള്ളൊരു സാധനമാണ്. വെള്ളം ഒഴിച്ച് കലക്കിയെടുത്താൽ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇത് തിളയ്ക്കട്ടെ. ഇപ്പോൾ നല്ലോണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് മേത്തി ലീവ്സ്, ഇത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. മേത്തി ലീവ്സ് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. മേത്തി ലീവ്സ് ഇടണം, ഡ്രൈഡ് മേത്തി ലീവ്സ്. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും ഗ്രീൻ ചില്ലി. ഞാൻ 3 ഗ്രീൻ ചില്ലി വെട്ടി വെച്ചിട്ടുണ്ട്, അത് മൊത്തം അങ്ങ് ഇടണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് മൊത്തം അങ്ങോട്ട് എടുക്കണം, അങ്ങ് ഇടുക. അത് മൊത്തം ഇടണം. അതിൻ്റെ നമുക്ക് ചിക്കൻ്റെ പൊടി കിട്ടിയിട്ടുള്ള അത് നമുക്ക് ഇടാം കേട്ടോ, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും സോറി പറയുകയാണ്, ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും മ്യൂസിക്കോ മറ്റോ കേട്ട് നിങ്ങൾ എന്നെ ക്ഷമിക്കണം. ഞാൻ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഹൈ വോള്യൂമിൽ ദിൽ ബേച്ചാരയുടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അതിൻ്റെ റിലീസാണല്ലോ, സോ എല്ലാവരും ടി വിയുടെ മൂട്ടിലാണ്. ഞാനിവിടെ റൂമിൽ മാറിയിരിക്കുകയാണ്. ഇതിനെ നല്ല രീതിക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആ ചിക്കൻ ആ ഒരു മസാലയിലിട്ടൊന്ന് പിടിക്കണം, കാരണം ഇല്ലെങ്കിൽ ചിക്കന് ആ ഒരു വെറും ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് നല്ല രീതിക്ക് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം എല്ലാ ചിക്കനും. ജസ്റ്റ് മേക്ക് ഷുവർ ദി എൻറ്റയർ ചിക്കൻ ജസ്റ്റ് ഗെറ്റ്സ് മിക്സ്ഡ്. ഓക്കെ, ഇനി ഞാൻ ഗരം മസാല ഇടുവാണ്. നല്ല തിളച്ച് വന്നിട്ട് ചിക്കൻ അതിൽ കിടന്ന് തിളച്ച് കഴിയുമ്പോൾ ഗരം മസാല ഒന്ന് ഇട്ടിട്ട് അതിനെ മിക്സ് ചെയ്തങ്ങ് എടുക്കാം.
ഗരം മസാല നമ്മൾ ലാസ്റ്റ് ഇടുന്ന ഒരു പെട്ടെന്നൊരു ഇത് അടിപൊളി മണം കിട്ടും ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ. എനിക്ക് തേങ്ങാപ്പാൽ എവിടെയോ കുറവ് പോലെ തോന്നി, ഞാൻ പറഞ്ഞായിരുന്നുണ്ട് നേരത്തെ ആഡ് ചെയ്യുന്ന. അപ്പോൾ തേങ്ങാപ്പാൽ വീണ്ടും നല്ല കട്ടിക്ക് നല്ല ഒന്നാം തേങ്ങാപ്പാൽ നേരത്തെ ഒഴിച്ചാൽ അത്രയില്ല, അതിൻ്റെ ഒരു 1/4 കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒഴിച്ചേക്കുന്നത്. നേരത്തെ ഒരു ഹാഫ് ബൗളോളം ഉണ്ടായിരുന്നു, ഇപ്പോൾ 1/4 ബൗളേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എനിക്ക് എവിടെയോ തേങ്ങാപ്പാലിൻ്റെ ഒരു സംഭവം, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു കുറച്ചും കൂടെ ഒന്ന് കലക്കി തരാമോ, നമുക്കൊരു ഇച്ചിരി കൂടെ ഇട്ട് കളയാം, കാരണം അതിൻ്റെ ആവശ്യമുണ്ട് എന്നങ്ങ് തോന്നി. ഓക്കെ, പിന്നെ ഇത് തിളച്ച് കൊടുക്കും. ഇത് തിളച്ച് തുടങ്ങിയ ഉടനെ നമുക്ക് അവസാനം തന്നെ ഗാർണിഷ് ചെയ്യാം. നമ്മൾ കോറിയാൻഡർ ലീഫ് ഇട്ട്, അതായത് മല്ലിയില, ചോപ്പ് ചെയ്ത മല്ലിയില ഇട്ടാണ് ഇതിനെ ഗാർണിഷ് ചെയ്യുന്നത്. കറി ആയിട്ടുണ്ട്, സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു, പക്ഷേ എന്നാലും കിടന്ന് തിളയ്ക്കുവാണ്, കാരണം നല്ല ഇപ്പോൾ ഓഫ് ചെയ്തതേ ഉള്ളൂ. കോറിയാൻഡർ നമ്മൾ ഇട്ടിട്ട് നമ്മൾ തീ ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോഴത്തേക്കും അമ്മു എന്നെയും എടുത്തായിരുന്നു. സാധനം സെറ്റായിട്ടുണ്ട്. അച്ഛാ എങ്ങനെയുണ്ട്? എന്ത് ചോദ്യമാണ്, നീ എന്തുണ്ടാക്കിയാലും സൂപ്പർ അല്ലേ? അമ്മു എങ്ങനെയുണ്ട്? ഇഷാനി ഇവിടെ സ്ഥലം ഇല്ല എന്ന് പറഞ്ഞ അപ്പുറത്ത് പോയിരിക്കുക. ഇഷാനി കൊള്ളാവോ? എക്സ്പ്രഷൻ പോടാ, കൊള്ളാമെങ്കിൽ കൊള്ളാം എന്ന് പറ. ഹായ്, അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഫൈനൽ ലുക്ക്. നമ്മുടെ ചിക്കൻ ടിക്ക മസാലയും ബട്ടർ നാനാണിത്, ഗാർലിക് ബട്ടർ നാൻ. പക്കാ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ലുക്കൊന്നും ഇല്ലെങ്കിലും നമുക്ക് വീട്ടിലാക്കി എടുക്കാൻ പറ്റുന്ന രീതി ഇതാണ്. കാരണം നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ മറ്റേ മൊത്തത്തിൽ തന്തൂരൊക്കെ ഉണ്ടല്ലോ ഇതാക്കാൻ വേണ്ടി, നമുക്കിപ്പോൾ അതില്ല, നമുക്ക് സ്റ്റവിൽ വെച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. സോ ആ രീതിയിൽ ഉണ്ടാക്കിയ രീതിയിലാണ്, പക്ഷേ ടേസ്റ്റ് എക്സാക്ട് സെയിം ആണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നെ കാണാൻ ഒരു പട്ടിക്കോലത്തിലാണ് ഇവിടെ, ഞാൻ കുറേ മണിക്കൂറായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ്, അപ്പോൾ നല്ല പൊട്ടക്കോലത്തിലായിരിക്കുന്നത്. സൂപ്പർ. ഒരു ശരിക്കും റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിനെക്കാട്ടി ഈ ഗ്രേവി കൊള്ളാം, കുറച്ചുകൂടെ കൊള്ളാം. ഇത് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട്, മെനക്കെട്ട പണിയാ, ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്തിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ അയച്ചു തരുമോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വ്ളോഗിൽ കാണാം. കഴിക്കട്ടെ, ടാറ്റാ. വേറൊരു കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.